ولا تحملنا ما لا طاقه لنا به സഹിക്കാനാവാത്തത് തരരുത് റബ്ബേ, സഹിക്കാനാവാത്തത് വഹിപ്പിക്കരുതേ, ഞങ്ങളെ കൊണ്ട് ഏറ്റാൻ കഴിയാത്ത ഭാരം തരരുത് റബ്ബേ. അതൊരു വല്ലാത്ത ദുആയാണ്, മനസ്സറിഞ്ഞു പറയണം. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക കെടുതികൾ വരാം, ശാരീരിക രോഗങ്ങൾ വരാം, മാനസികമായ ആഘാതങ്ങൾ ഇവയിലൂടെയൊക്കെ സംഭവിക്കാം, കുടുംബത്തിലെ പ്രതിസന്ധികൾ വരാം, ഒരു രാജ്യത്തിന്റെ പ്രതിസന്ധികൾ വരാം, ആദർശ രംഗത്തുള്ള വെല്ലുവിളികൾ വരാം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ, മനുഷ്യന്റെ ഈമാൻ പരീക്ഷിക്കപ്പെടുന്ന നിലക്കുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ മനസ്സിന്റെ കൺട്രോൾ തെറ്റാതെ അള്ള ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്തും അതിനുള്ള ഒരു പവറുമാണ് നമ്മൾ അള്ളാഹുവോട് ചോദിക്കുന്നത്. അള്ളാഹുവേ, താങ്ങാനാവാത്തത് തരരുത് റബ്ബേ, വഹിക്കാൻ കഴിയാത്ത ഭാരം ചുമത്തിക്കരുത് റബ്ബേ. മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാ രാത്രികളിലും നമ്മളത് പറയണ്ടേ? ഒരു രാത്രി അവസാനിക്കുമ്പോ നമ്മളത് പറയണ്ടേ? അതേ, നാളത്തെ പ്രഭാതത്തിൽ എഴുന്നേറ്റാലും എനിക്ക് ആദർശത്തിൽ ധൈര്യം വേണം, എനിക്കെന്ത് പരീക്ഷണം തന്നാലും അതെന്റെ റബ്ബ് തീരുമാനിക്കുന്ന പരീക്ഷണങ്ങളാണ്, അതിലെനിക്ക് പതറാതെ പിടിച്ചു നിൽക്കാൻ കഴിയണം, റബ്ബിന്റെ കഥാ കതറിൽ അടിയുറച്ച് വിശ്വസിക്കണം, അവൻ എനിക്ക് നന്മ തന്നാലും അഹങ്കരിക്കാതെ അതിന് പ്രതിഫലം കിട്ടുന്ന നിലക്ക് നല്ല നന്ദിയോടെ ജീവിക്കണം, എനിക്ക് വല്ല മുസീബത്തും തന്നാലോ ആ മുസീബത്തുകൾ അള്ള വിധിച്ചതാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ സഹിക്കാനും ക്ഷമിക്കാനും കഴിയുമ്പോ അതിലൂടെയും അവന് സ്വർഗമാണല്ലോ കിട്ടുന്നത്. അല്ലദീന ഇദാ സ്വാബത്തുഹും മുസീബത്തും ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലായിക അലൈഹിം സലവാത്തു മിർ റബ്ബിഹിം വ റഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നു, മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാവും, മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാവും, പല നിലക്ക് പരീക്ഷണം ഉണ്ടാവും എന്നല്ലേ പറഞ്ഞത്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംബാരി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ. ഓ വിശ്വാസികളെ, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാ പറയുന്നത്. പരീക്ഷിക്കുമെന്നൊഴുക്കൻ മട്ടിലല്ല, പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. എല്ലാം തക്കീദിനാണ്, അത് ഉറപ്പിക്കാനാ പറയുന്നൊരു ജീവിതത്തിൽ വന്നേക്കും. അത് പരീക്ഷണം വന്നിട്ട് ചിന്തിച്ചാ പോരാ, ജീവിതത്തിൽ നമ്മൾ നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കണം. എനിക്ക് ഈമാനുണ്ടോ, കൂടുതൽ പരീക്ഷണം എനിക്ക് വന്നേക്കും. അശദ്ദുന്നാസി ബലാഅൻ അല്ലംബിയാ ഫല്ലം തലോ ഫല്ലം തലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വേറെ റിപ്പോർട്ടുകളിൽ കാണാം, ഏറ്റവും കൂടുതൽ അള്ളാഹന്റെ പരീക്ഷണത്തിന് വിധേയരാകുന്നത് അള്ളാഹനോട് ഏറ്റവും അടുപ്പമുള്ള അമ്പിയാക്കളായിരിക്കും, പിന്നീട് അവരോടടുത്തവർ, പിന്നീട് അവരോടടുത്തവർ, അഥവാ ശ്രേഷ്ഠതയിൽ പിന്നീട് തൊട്ട് താഴെയുള്ളവർ, പിന്നീട് തൊട്ട് താഴെയുള്ളവർ. അപ്പൊ പരീക്ഷണങ്ങൾ വരുമ്പോ ഈമാനുള്ള മനുഷ്യൻ പറയേണ്ടത് അള്ളാഹിനിക്കൊരു ഖൈറിനായിരിക്കും തന്നിട്ടുള്ളത് എന്നോർത്ത് സഹിക്കാൻ കഴിയണം. അതാണല്ലോ പറയുന്നത്, നിങ്ങൾക്ക് പേടി തന്നുകൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ വിശപ്പ് ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും. സാമ്പത്തികമായ പ്രതിസന്ധി തന്നുകൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ വല്ലംഫുസി ശാരീരികമായ കമ്മികൾ കൊണ്ട് പരീക്ഷിക്കും, രോഗം നിമിത്തമോ അതുപോലെ തന്നെ മരണം കൊണ്ടോ. വസ്സമറാത്തി കായികനികളുടെയും ഉൽപ്പന്ന വസ്തുക്കളുടെയും ഒക്കെ കമ്മി മുഖേനയും നിങ്ങൾക്ക് പരീക്ഷണം ഉണ്ടായേക്കും. അന്നേരം നിങ്ങൾ എന്താ വേണ്ടത്? പ്രകൃതിയെ കുറ്റം പറയണ്ട, മറ്റ് കാലാവസ്ഥയെ കുറിച്ച് ചിന്തിക്കണ്ട, അതിന്റെ മറ്റ് കാരണങ്ങളൊക്കെ എന്ന് നീ കണ്ടെത്തണ്ട. മറിച്ച് നീ ചിന്തിക്കേണ്ടത് ഇതെന്റെ റബ്ബ് പറഞ്ഞ കാര്യമാണ്, ഞാൻ പതറാൻ പാടില്ല. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ അല്ല പറയണേ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ ക്ഷമാലുക്കളോട് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. ആരാണ് ക്ഷമാലുക്കൾ? അല്ലദീന ഇദാ സ്വാബത്തുഹും മുസീബ, അവർക്ക് വല്ല വിപത്തുകളും ബാധിച്ചാൽ, ഏത് വിപത്തുകൾ ബാധിച്ചാലും, കാലൂ അവര് പറയും ഇന്നാലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹ്ക്ക് ഞങ്ങളിൽ എന്തും തീരുമാനിക്കാൻ അവകാശമുണ്ട്, അവൻ ഞങ്ങളുടെ യജമാനനാണ്, അവൻ
ഞങ്ങളില്ലെല്ലാം തീരുമാനിക്കുന്നവനാണ്. അവൻ എന്തും ഞങ്ങളിൽ ചെയ്യാം. അവൻ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തവനാണ്. എന്തിനോട് ചെയ്തു എന്ന് ചോദിക്കാൻ വകുപ്പില്ല. നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു കാര്യം റബ്ബു നമുക്ക് ഏർപ്പെടുത്തുമ്പോ അതിൽ ഭാവിയിൽ നമുക്ക് ഹൈറാണോ ഷെറാണോ എന്ന് നമ്മുടെ കൊച്ചുബുദ്ധിക്കറിയില്ലല്ലോ. നിങ്ങൾക്കറിയില്ല ജനങ്ങളെ, അള്ളാഹുക്കാണ് അറിയുക. അതൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങൾ പറയണം ഇന്നാലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്. അള്ളാഹ്ക്ക് ഞങ്ങളിൽ എന്തും വിധിക്കാം, സമ്മതമാണ് റബ്ബേ, തൃപ്തിയാണ്, ചീത്ത പറയില്ല ഞങ്ങൾ, ഞങ്ങൾ മാറത്തടിക്കില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ അക്ഷമകളൊന്നും നിനക്ക് പൊരുത്തമില്ലാത്തത് ചെയ്യൂല, പൊരുത്തമില്ലാത്ത വാക്ക് പറയൂല. ഞങ്ങളൊക്കെ അവങ്കലേക്ക് മടങ്ങി പോകേണ്ടവരുമാണ്.